അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 25-ാമത്തെ അധ്യായം. അതിൽ ആദ്യത്തെ 10 ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സാദരം സമർപ്പിക്കുന്നത്. വ്യാസ ഉവാച ഗത്വായോധ്യാം നൃപശ്രേഷ്ഠോ ഗൃഹം രാജ്ഞഃ സുഹൃദ്വൃത ശത്രുജിന്മാതരം പ്രാഹ പ്രണമ്യ ശോകസങ്കുലാം. മാതർന്നതേ മയാ പുത്ര സംഗ്രാമേ നിഹതഃ കില ന പിതാ തേ യുധാജിച്ച ശപേ തേ ചരണൗ തഥാ. ദുർഗയാ തൗ ഹതൗ സംഖ്യേ നാപരാധോ മമാത്ര വൈ. അവശ്യം ഭാവി ഭാവേഷു പ്രതീകാരോ ന വിദ്യത്തെ. ന ശോകോത്ര ത്വയാ കാര്യോ മൃതപുത്രസ്യ മാനിനി. സ്വകർമ്മവശഗോ ജീവോ ഭുങ്ക്തേ ഭോഗാൻ സുഖാസുഖാൻ. ദാസോസ്മി തവ ഭോ മാതർ യഥാ മമ മനോരമാ. തഥാ ത്വമപി ധർമ്മജ്ഞേ ന ഭേദോസ്തി മനാഗപി. അവശ്യമേവ ഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം. തസ്മാന്ന ശോചിതവ്യം തേ സുഖേ ദുഃഖേ കദാചന. ദുഃഖേ ദുഃഖാദികാൻ പശ്യേൽ
സുഖേ പശ്യേൽ സുഖാധികം ആത്മാനം ശോകഹർഷാഭ്യാം ശത്രുഭ്യാമിവ നാർപ്പയേൽ ദൈവാധീനമിദം സർവം നാത്മാധീനം കദാചന ന ശോകേന തദാത്മാനം ശോഷയേന്മതിമാൻ നര യഥാ ദാരുമയീ യോഷാ നടാദീനാം പ്രചേഷ്ടത്തെ തഥാ സ്വകർമ്മവശഗോ ദേഹി സർവത്ര വർത്തത്തെ അഹം വനഗതോ മാതർ നാഭവം ദുഃഖമാനസ ചിന്തയൻ സ്വകൃതം കർമ്മ ഭോക്തവ്യമിതി വേദ്മി ച. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ മഹാലക്ഷ്മീ നമഃ. ശ്രീ മഹാകാളീ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 25-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ശ്ലോകം മുതൽ 10 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭാഷാഗാനമായി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസം പറഞ്ഞു: സുദർശനൻ അയോധ്യയിൽ രാജഗൃഹത്തിലേക്കു പോയി ശത്രുജിത്തിൻ ദുഃഖാദ്രയാം അമ്മയെ കണ്ടു. അമ്മേ സത്യം പറയട്ടെ, തവ മകനെ കൊന്നതു ഞാനല്ല, യുധാജിത്തിനെ കൊന്നു തള്ളീതും. ദുർഗയാണു അവരെ കൊന്നതു ഞാൻ നിരപരാധി, അവശ്യം നടക്കേണ്ടതു മാത്രമാണത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദുഃഖം വേണ്ട, സ്വകർമ്മത്തിനധീനമാണെല്ലാവരും, സ്വകർമ്മഫലമാണല്ലോ സുഖദുഃഖങ്ങൾ. തവദാസൻ ഞാനും എൻ്റെ അമ്മ പോലെയ വീടുന്നും, നിങ്ങൾ തമ്മിലെനിക്കൊട്ടും ഭേദവുമില്ല. കർമ്മഫലം ശുഭാശുഭമായി അനുഭവിക്കണം, സുഖദുഃഖങ്ങളെ ഒരുപോലെ കാണേണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദുഃഖത്തിൽ കരഞ്ഞും സുഖത്തിങ്കലേറെ ആഹ്ലാദിച്ചും
ആത്മാവിനെ ശത്രുക്കൾക്കായി കൊടുക്കരുത്. ലോകമാകെ ഈശ്വരനു സ്വാധീനം താൻ എന്നറിയൂ. ദുഃഖത്താലെ ആത്മാവിനെ തളർത്തരുത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പാവകളിക്കാരൻ തൻ്റെ കയ്യിലുള്ള പാവ പോലെ സ്വകർമ്മത്തിനധീനരാണല്ലോ മർത്യരും. വനത്തിൽ ഞാൻ ദുഃഖാർദ്രനായി കഴിഞ്ഞില്ല എൻ്റെ തന്നെ കർമ്മഫലമെന്നറിഞ്ഞു കഴിഞ്ഞു ഞാനും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. വാണി ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 291 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 25 അധ്യായം 1 ശ്ലോകം മുതൽ 10 ശ്ലോകം വരെയാണ് ഇന്ന് നാം അനുസ്മരിക്കുന്നത്. അംബികാതോഷണം എന്നറിയപ്പെടുന്ന 25 അധ്യായത്തിലെ ആദ്യത്തെ 10 ശ്ലോകങ്ങൾ വേദവ്യാസ വാണിയായി നമുക്കിതാ കേൾക്കാനായിട്ട് സാധിക്കുന്നു. വ്യാസ ഉവാച ഗത്വായോധ്യാം നൃപശ്രേഷ്ഠോ ഗൃഹം രാജ്ഞ സുഹൃദ്വൃത ശത്രുജിന്മാതരം പ്രാഹ പ്രണമ്യ ശോകസങ്കുലാം. സുദർശന മഹാരാജാവ് അയോധ്യയിൽ ചെന്നു.
ഉടനെ തന്നെ സുഹൃത്തുക്കളോടുകൂടി ആദ്യം രാജഗൃഹത്തിലേക്ക് എത്തിച്ചേർന്നു. ആ അമ്മയുടെ അടുത്ത് ആ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിക്കുകയാണ് ചെയ്യണത്. ശത്രുജിത്തിൻ്റെ അമ്മയെ കണ്ടു എന്നാണ്. ശത്രുജിൻ മാതരം പ്രാഹ പ്രണമ്യ ശോകസങ്കുലാം. ശോകസങ്കുലാം മാതരം, ദുഃഖാർത്തയായിരിക്കുന്ന ആ ശത്രുജിത്തിൻ്റെ അമ്മയെ കണ്ട് നമസ്കരിച്ചു. പ്രണമ്യ, എന്നിട്ടോ മാതർന്നതേ മയാ പുത്ര സംഗ്രാമേ നിഹത കില ന പിതാ തേ യുധാജിച്ച ശപേ തേ ചരണൗ തഥാ. ശപേ തേ ചരണൗ തഥാ, അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ, ഈ ചരണപത്മങ്ങളിൽ തൊട്ട് ഞാനിതാ സത്യം ചെയ്യണു, ഉറപ്പിച്ചു പറയണു, ആണയിട്ട് പറയണു, അമ്മയുടെ മകനെ മാതർന്നതേ മയാ പുത്ര സംഗ്രാമേ നിഹതക്കില. അമ്മയുടെ മകനെ ഞാനല്ല നിഗ്രഹിച്ചത്, അമ്മയുടെ പിതാവായ യുധാജിത്തിനെ ഞാനല്ല നിഗ്രഹിച്ചത്. പിന്നെയോ ദുർഗയാതൗ ഹതൗ സംഖ്യേ, യുദ്ധത്തിൽ ദുർഗാദേവിയാണ് അമ്മയുടെ മകനെയും അച്ഛനെയും നിഗ്രഹിച്ചത്. രണ്ടുപേരെയും. നാപരാധോ മമാത്രവൈ, എന്നിൽ ഒരിക്കലും ആ അപരാധം കാണരുത്, ഞാനൊരു അപരാധിയല്ല. അവശ്യം ഭാവി ഭാവേഷു പ്രതീകാരോ ന വിദ്യത്തെ, അത് അവശ്യം സംഭവിക്കേണ്ട കാര്യമാണ്. അത് സംഭവിച്ചു. അപ്പോൾ അതിൽ പ്രതികാരത്തിന് സ്ഥാനമേ ഇല്ല. സംഭവിക്കേണ്ടത് സംഭവിക്കും. അത് ഭഗവതിയുടെ കൈകൊണ്ടാണ് രണ്ടുപേർക്കും മരണം ഉണ്ടായത്. ഞാനിതിൽ നിരപരാധിയാണ്, ഒരിക്കലും അപരാധിയല്ല. ന ശോകോത്ര ത്വയാ കാര്യോ മൃതപുത്രസ്യ മാനിനി, അഭിമാനിയായിരിക്കുന്ന അമ്മേ, സ്വകർമ്മവശഗോ ജീവോ ഭുങ്ക്തേ ഭോഗാൻ സുഖാസുഖാൻ. ന ശോകോത്ര ത്വയാ കാര്യോ മൃതപുത്രസ്യ, മരിച്ചുപോയ പുത്രനെ ആലോചിച്ച് ഇനി ചിന്തിച്ച് വിഷമിക്കരുത്. അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല, അല്ലേ? ഓരോ ജീവനും സ്വകർമ്മവശഗോ ജീവോ, അവനവൻ്റെ സ്വകർമ്മത്തിന് അധീനനാണ്. സ്വകർമ്മഫലമായുണ്ടാകുന്ന ഭുങ്ക്തേ ഭോഗാൻ സുഖാസുഖാൻ, സുഖത്തെയും സുഖമില്ലാത്ത അവസ്ഥ ദുഃഖത്തെയും അനുഭവിക്കുന്നു. അത് സ്വകർമ്മഫലം കൊണ്ടുണ്ടാവുന്നതാണ്. അതിൽ മറ്റാർക്കും ഉത്തരവാദിത്വമില്ല. ഞാൻ ഒരിക്കലും ഇതിൽ അപരാധിയല്ല. ദാസോസ്മി തേ ദാസോസ്മി തവ ഭോ മാതർ യഥാ മമ മനോരമ. അമ്മേ, കാക്കൽ വീണ്, ആ ശശികലയുടെ കാക്കൽ വീണ് പറയുകയാണ്, ദാസോസ്മി തവ, ഞാൻ അമ്മയുടെ ദാസനാണ്. എൻ്റെ അമ്മ മനോരമ എങ്ങനെയാണോ തഥാ, അതേപോലെ തന്നെ എനിക്ക് അവിടുന്നും അങ്ങനെ തന്നെയാണ്. ഹേ ധർമ്മജ്ഞേ, ധർമ്മമറിയുന്നവളെ, എനിക്ക് നിങ്ങൾ തമ്മിൽ യാതൊരു തരത്തിലുള്ള ഭേദബുദ്ധിയുമില്ല. നിങ്ങൾ രണ്ടുപേരും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മമാരാണ്, ഞാൻ നിങ്ങളുടെ ദാസനുമാണ് എന്ന് പറയുന്നു. തഥാ ത്വമപി ധർമ്മജ്ഞേ ന ഭേദോസ്തി മനാഗപി, ഒരിക്കലും ഞാൻ വേറിട്ട് കണ്ടിട്ടില്ല. അവശ്യമേവ ഭോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം, തീർച്ചയായും ചെയ്ത കർമ്മങ്ങളുടെ ശുഭാശുഭങ്ങൾ അവശ്യമേവ ഭോക്തവ്യം, അനുഭവിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഈ സുഖദുഃഖങ്ങളിൽ തസ്മാന്ന ശോചിതവ്യം തേ സുഖേ ദുഃഖേ കദാചന, ഇതിൽ അമ്മ ലവലേശം വിഷമിക്കരുത്. അവനവൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ച് കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അത് അവശ്യം അനുഭവിക്കേണ്ടതാണ്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ദുഃഖേ ദുഃഖാധികാൻ പശ്യേൽ സുഖേ പശ്യേൽ സുഖാധികം ആത്മാനം ശോകഹർഷാഭ്യാം ശത്രുഭ്യാമിവ നാർപ്പയേൽ. ദുഃഖം വരുമ്പോൾ അത്യധികമായി ദുഃഖിക്കുക, സുഖം വരുമ്പോൾ അത്യധികമായി ആഹ്ലാദിക്കുക. അങ്ങനെ ആത്മാവിനെ ശത്രുക്കൾക്ക് എന്നതുപോലെ ശോകഹർഷങ്ങൾക്ക് സമർപ്പിക്കരുത്. ദുഃഖമുണ്ടാകുമ്പോൾ അത്യധികമായിട്ട് ദുഃഖിച്ചും സന്തോഷം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കുകയും ചെയ്യാൻ പാടില്ല. മനസ്സിനെ സ്വസ്ഥമാക്കി വെക്കണം, മനസ്സിനെ അചഞ്ചലമാക്കി വെക്കണം. വെറുതെ ആത്മാവിനെ ശത്രുക്കൾക്ക് കൊടുക്കുന്നത് പോലെ ഈ സുഖ
ദുഃഖങ്ങളിലൂടെ ശോകഹർഷങ്ങൾക്ക് സമർപ്പിക്കരുത് അമ്മേ. ദൈവാധീനമിതം സർവം നാത്മാധീനം കദാചന. ദൈവാധീനമാണ് ഈ ലോകത്തെല്ലാം, ഒരിക്കലും തനിക്ക് അധീനമല്ല. ആത്മാധീനം. ദൈവാധീനം, ആത്മാധീനം. ആത്മാധീനമാണെന്ന് കരുതുമ്പോഴാണ് ദുഃഖങ്ങൾ ഉണ്ടാവുക. എല്ലാം ദൈവാധീനമാണ്, ഈശ്വര സങ്കല്പമാണ് എന്ന് തിരിച്ചറിയുന്ന ആൾക്ക് ദുഃഖമുണ്ടാവില്ല. അതുകൊണ്ട് ന ശോകേന തദാത്മാനം ശോഷയേൻ മതിമാന്മാര. മതിമാന്മാരായ ബുദ്ധിമാന്മാരായിരിക്കുന്ന ആളുകൾ ഒരിക്കലും ഇത്തരത്തിൽ ദുഃഖം കൊണ്ട് ആത്മാവിനെ തളർത്തരുത് എന്ന് അമ്മേ മനസ്സിലാക്കൂ. ഈ ലോകം മുഴുവൻ ഈശ്വരനധീനമാണ്. ഈശ്വരാധീനം അല്ലേ? അത് നമുക്കൊരിക്കലും മനുഷ്യാധീനമായി മാറുന്നില്ല. അവനവന് അധീനമാകുന്നില്ല. തനിക്ക് ഒരിക്കലും അധീനമല്ല. യഥാ ദാരുമയീ യോഷാ നടാദീനാം പ്രചേഷ്ടത്തെ. പാവക്കൂത്തുകാരൻ്റെ കയ്യിലെ ആ ദാരുമയീ യോഷ എങ്ങനെയാണോ, മരപ്പാവ എങ്ങനെയാണോ അതേപോലെ ചലിക്കുന്നത്. എങ്ങനെയാ? തഥാ അതേപോലെ സ്വകർമ്മവശഗോ ദേഹി സർവത്ര വർത്തത്തെ. സ്വകർമ്മത്തിന് അധീനനായി പാവകളിക്കാരൻ സ്വകർമ്മത്തെ പോലെയും നമ്മൾ അധീനരാകുന്ന പാവകളെപ്പോലെയുമാണ് നമുക്ക് അനുഭവിക്കേണ്ടി വരും ജീവന്. അഹം വനഗതോ മാതർനാഭവം ദുഃഖമാനസ. ഞാൻ വനത്തിലേക്ക് പോയില്ലേ. സാധാരണ രീതിയിൽ എല്ലാവരും ഈ ഒരവസ്ഥയിൽ ദുഃഖിക്കും. പക്ഷേ ഞാൻ ദുഃഖിച്ചിട്ടേയില്ല, സന്തപ്ത ചിത്തനായില്ല. കാരണം എന്താ? ചിന്തയൻ സ്വകൃതം കർമ്മ ഭോക്തവ്യമിതി വേത്നിച്ച. കാരണം അവനവൻ്റെ കർമ്മഫലമാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നതൊക്കെ ഞാൻ ചെയ്തതിൻ്റെ ഫലമാണ് എന്ന് ചിന്തിക്കാനായിരുന്നു എനിക്കിഷ്ടം. അതുകൊണ്ട് എനിക്ക് വനത്തിൽ വെച്ചും ലവലേശം ദുഃഖം തോന്നിയില്ല എന്ന് പറയുന്ന ആ വാക്കുകളോടെ 10ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ ശരണം. ഒഴിയുന്നു ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു.
കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.